എന്താണ് NIT എന്തൊക്കെയാണ് നടക്കുന്നത്, ബൂട്ട് ക്യാമ്പിലോട്ട് ചേരണമെന്ന് എനിക്കൊരു നിർബന്ധം ഉണ്ടായിരുന്നു. എൻ്റെ പേര് ജോഷുവ സജി. ഞാൻ കോട്ടയം ഡിസ്ട്രിക്ട്, കേരളത്തിൽ നിന്നാണ് വരുന്നത്. ബൂട്ട് ക്യാമ്പിലോട്ട് ചേരണമെന്ന് എനിക്കൊരു നിർബന്ധം ഉണ്ടായിരുന്നു. ക്യാമ്പസിൽ വരുന്നതിന് മുന്നേ എന്താണ് NIT എന്തൊക്കെയാണ് നടക്കുന്നത്, ഹാൻഡ്സ് ഓൺ പ്രൊജക്ട്സ് ഒക്കെ പറഞ്ഞത് എന്താണ്, പ്രാക്ടിക്കൽ എക്സ്പോഷേഴ്സ് എന്താണ്, അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ 3 days ഷോർട്ട് ടൈമിൽ കിട്ടുവാണെങ്കിൽ അത് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടായിരുന്നു. ഇറ്റ് വാസ് എ ഗുഡ് എക്സ്പീരിയൻസ്. വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രൊജക്ട്സ് ഒക്കെ വളരെ പെട്ടെന്ന് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റി. വളരെ പാടാന്ന് അല്ലെങ്കിൽ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ, ഇപ്പോൾ എക്സാമ്പിൾ ഡിജിറ്റൽ വാച്ച്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കോംപ്ലിക്കേറ്റഡ് ആണെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് സത്യം പറഞ്ഞാൽ കുറച്ചുകൂടെ എളുപ്പമാണ്. അത് നമ്മൾക്ക് ഇവിടെ വന്നിരുന്ന സാറുമാർ വളരെ ഹെൽപ്പ് ചെയ്തു. പെട്ടെന്ന് തന്നെ വിത്തിൻ മിനിറ്റ്സ് നമുക്ക് അത് ചെയ്യാൻ പറ്റി. കോഡിങ്ങും ഹാർഡ്വെയർ ആയിട്ടുള്ള സാധനങ്ങളും എല്ലാം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. ഇറ്റ് വാസ് അമേസിങ്.